ലോട്ട്സ് ഓഫ് ഷാൾസ്. ഇന്ന് ഞാൻ വീട്ടിൻ്റെ അടുത്ത് തന്നെയുള്ള നല്ല ബ്യൂട്ടിഫുൾ പ്ലേസിലുള്ള. അപ്പോൾ ഈ വ്ളോഗിൽ ഇവിടുത്തെ വിശേഷങ്ങളെല്ലാം ഷെയർ ചെയ്യുന്നത്. കീപ്പ് വാച്ചിങ്. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ നമ്മളെ പുഴയാണ്. പണ്ടത്തെ പരിപാടി എന്ന് വെച്ചാൽ ഇവിടെ വരും, കല്ലെടുക്കും, എറിയും. അപ്പോൾ പണ്ടെല്ലാം നമ്മൾ ഫ്രണ്ട്സ് ആയാലും കസിൻസ് ആയാലും ഇവിടെ വന്നാൽ ഞാൻ ഫസ്റ്റ് ഇവിടെയാണ് കൂട്ടിക്കൊണ്ടിരുത്ത്. എന്നിട്ട് ഇവിടെ നമ്മൾ ഈവനിങ്സും എല്ലാം സ്പെൻഡ് ചെയ്യും. പിന്നെ ഫ്രണ്ട്സിൻ്റെ കൂടെ ആണെങ്കിൽ ഫോട്ടോ എടുക്കലിൻ്റെ കളി തന്നെയായിരിക്കും. പിന്നെ ഇപ്പോഴത്തെ കാലത്ത് എല്ലാവർക്കും വീട്ടിൽ വരാനും കുറേ ടൈം സ്പെൻഡ് ചെയ്യാനൊന്നും സമയമില്ലല്ലോ. അതുകൊണ്ട് ആരെയും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരത്തില്ല. കസിൻസ് എല്ലാം വന്നാൽ തന്നെ വേഗം വരും വേഗം പോകുന്നുള്ളൊരവസ്ഥയാണ് ഇവിടെ. അതുകൊണ്ട് ഞാൻ തന്നെ വന്നിട്ട് കുറേ ആയി. ഈ പുഴയെന്ന് പറയുന്നത് എരുന്നോളി പുഴ വരുന്നത്. എന്നിട്ട് അതിൻ്റെ അപ്പുറത്തെ സൈഡില്ല അക്കര കൊളശ്ശേരി എന്ന് പറയും. ഇവിടെ നമ്മളെ സ്ഥലം തലശ്ശേരി, അവിടെ കൊളശ്ശേരി. ശരിക്കും എൻ്റെ സ്പോട്ട് ഇതല്ലേനു. ഇവിടെ എല്ലാം ആദ്യം നല്ലോണം കാട് പോലെ ഉണ്ടായത്. പിന്നെ ഇവിടെ വില്ല വരുന്നതുകൊണ്ട് എല്ലാം നല്ല മൊഞ്ചാക്കിയതാണ്. അവിടെയായിരുന്നു നമ്മളെ സ്പോട്ട്. അവിടെ ഇരിക്കാനും എല്ലാ സ്ഥലം ഉണ്ടായിരുന്നു. നോക്കുമ്പോൾ അവിടെയും വില്ല വരുന്നതുകൊണ്ട് ശരിക്കും ഇപ്പോൾ അവിടെയാണ് നല്ലോണം പോകാൻ പറ്റാണ്ടുള്ളത്. എന്തായാലും അവിടെ ഞാൻ കാണിച്ചു തരാം. ഞാൻ ഒറ്റയ്ക്കല്ല, പിള്ളേരെല്ലാം അവിടെ ഉണ്ട്. ഒരുണ്ടായിരുന്നു കളിക്കുന്നത്. ശരിക്കും നല്ല രസമുണ്ട് കേട്ടോ. ഈ വില്ല വരുന്നതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാം മൊഞ്ചാക്കിയോണ്ട് പണ്ടത്തേനേക്കാളും രസമുണ്ട് ഈ സ്ഥലം. ഒരു സ്ഥലം ഉണ്ടായിരുന്നു. ഞാനും കസിനും പിന്നെ സിസ്റ്ററെല്ലാം കൂടിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഏതോ സ്ഥലത്ത് പോയിനേനു. അപ്പോൾ അതും ഇപ്പം ഉണ്ടോയെന്നറിയില്ല. ഇപ്പം ഉണ്ടോല്ലോ. അപ്പോൾ ഏതായാലും അവിടം വരെ പോയി നോക്കാം. അതിൻ്റെ ഉള്ളിൽ കയറാനുള്ള ധൈര്യമൊന്നുമില്ല. പണ്ടത്തെ ധൈര്യമെല്ലാം ഒലിച്ചു പോയിരുന്നു. പണ്ടെല്ലാം നല്ലോണം അങ്ങോട്ടെല്ലാം പോക്കണേ. അതിൻ്റെ ഉള്ളിൽ വരെ പോയിന്. പക്ഷെ ഇപ്പൊ തീരെ ഭയങ്കര പേടി. പാമ്പിനെല്ലാം പേടിയാണ്. അപ്പൊ മതി, നമ്മളെ സ്ഥലം ഇവിടെ എത്തി. അവിടം വരെയാണ് നമ്മളെ സ്ഥലം. ഓക്കെ, ഞാൻ സൂം ചെയ്തിട്ട് കാണിച്ചു തരാം. പിന്നെ അവിടെ അല്ല, അതിൻ്റെ ഉള്ളിലാണ് നമ്മൾ പണ്ട് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങോട്ട് പോകുന്നുണ്ട്, പക്ഷെ ഞാൻ പോകുന്നില്ല. പോകണ്ടെന്ന് വിചാരിച്ചതാ, പക്ഷെ ഒരു വാട്ടർഫോൾസ് നല്ല പറഞ്ഞിട്ട് വിളിക്കുന്നേ. അപ്പം ഏതായാലും പോയി നോക്കാം. ഓക്കെ, അവിടെ ഒരു അരുവിയെല്ലാം ഉണ്ട് കേട്ടോ. ചെറിയ അരുവി ഉണ്ട് അവിടെ. ശരിക്കും വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് പിള്ളേർ എന്നെ ഇവിടെ കൊണ്ടാന്ന്.
അപ്പോൾ ഇവിടെ ചെറിയൊരു അരുവിയുണ്ട്. ഇത് ക്രോസ് ചെയ്താൽ നമ്മളെ വീട്ടിൻ്റെ അടുത്ത് തന്നെയുള്ള സ്ഥലമാണ്. അതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ ചുറ്റിപ്പോയാൽ നമ്മളെ വീടെത്തും. ഈ സ്ഥലം എനിക്ക് തീരെ ഇഷ്ടമല്ല, പേടിയായിട്ടാട്ടോ, വേറെ ഒന്നുമല്ല. ഇവരങ്ങോട്ടെല്ലാം പോവാന്ന് പറയുന്നുണ്ട്, പക്ഷെ അങ്ങോട്ടൊന്നും ഞാൻ പോവില്ല. ഇവിടെയുള്ള ആൾക്കാരെന്നെ വിചാരിക്കുന്നുണ്ടാവും നമ്മളിടുന്ന കാട്ടിന്ന് ഇറങ്ങി വന്നത്. അപ്പൊ നമുക്ക് ഇതിലൂട്ട് തന്നെ നമ്മളെ വീട്ടിൽ പോവാം. നമ്മള് നോർമൽ റോഡ് വഴി അല്ല, വീട്ടിലല്ല, ഈ പൊയ്ക്കരയിൽ തന്നെ പോയതിന് അതിലൂടെ പോവാൻ ഭയങ്കര പേടിയാണ്. റോഡിപ്പം കിട്ടുന്ന റോഡാ, ഇപ്പം അടുത്ത് മൊഞ്ചാക്കിയതാ കേട്ടാ. ഇത് റെയിൽവേ സ്റ്റേഷൻ റോഡ് എന്ന് പറയും. തലശ്ശേരി റെയിൽവേ സ്റ്റേഷൻ റോഡാണ് ഈ റോഡ്. അപ്പൊ നമ്മള് റോഡ് കയറി റോഡിൽ നിന്ന് നേരെ പൊയ്ക്കരയിലേക്ക് പോന്നാട്ടാ. അപ്പോൾ ഇതാണ് നമ്മളെ പൊയ്ക്കരൻ്റെ എൻട്രൻസ്. നമ്മൾ ചുറ്റിയിട്ട് ഇവിടെ വരെ എത്തി. ഇത് നമ്മളെ സ്വന്തം ജമീനത്തെ ആട്ടാ. ഞാൻ പറഞ്ഞിട്ടില്ല എൻ്റെ പണ്ടത്തെ സ്പോട്ട് അത് ഇവിടെയാണ്. ഇവിടെ ഒരു വില്ല വരുന്നുണ്ട് പോലും, അവിടെയും എല്ലാം വില്ല തന്നെയാണ്. അപ്പോൾ ഇവിടെ ഒരു വില്ല വരുന്നോണ്ടാണ് ഇങ്ങനെ ഒരു രസമില്ലാത്ത. പണ്ടിങ്ങനെ ഇത്ര ഹൈറ്റൊന്നും ഇല്ല, ഈ കല്ലൊന്നും ഇല്ലേനും. അപ്പോൾ പോയിൻ്റെ അടുത്ത് തന്നെ ഈ ഇരിക്കുന്നതല്ലോ. എന്നിട്ട് ഞാൻ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ എല്ലാം എന്ത് വിഷമമുണ്ടെങ്കിലും ഇവിടെ വന്നിട്ട് കുറേ ടൈം ഒറ്റയ്ക്ക് ഇരുന്നിട്ട് സങ്കടം തീർക്കല. പിന്നെ അതുകൂടാണ്ട് ഇവിടെ നല്ല ഇരിക്കുന്ന സെറ്റപ്പ് ആക്കിനേ പിള്ളേരെല്ലാം കൂടിയിട്ട്. പക്ഷേ ഇവിടെ കല്ലെല്ലാം ഇട്ടുകൊണ്ട് അത് പോയി. അതിന് ശേഷം ഓരവിടെ ഒന്ന് നല്ല മൊഞ്ചുള്ളാക്കി. മൊഞ്ചുള്ളല്ല, സാധാ സെറ്റപ്പ് ആക്കി. നമ്മള് പുതിയ ഉണ്ടാക്കിയൊരു സ്ഥലമാണ്. അവിടുത്തെ വീട് എടുക്കുന്നുണ്ട്. നമ്മളെ മയമുരിക്കെല്ലാം കൂടിയിട്ട് ഇടാക്കിയതാ. മഴ വരുന്നുണ്ട് തോന്നുന്നു, നല്ല കാറ്റെല്ലാം അടിക്കുന്നുണ്ട്. നമ്മളെ ചപ്പെല്ലാം മഴയെല്ലാം പെയ്തുകൊണ്ടാണ് നല്ല പച്ചപ്പ് നിറഞ്ഞിട്ടുള്ളത്. പിന്നെ നമ്മൾ ആടിനെ കാണിക്കാൻ മറന്നു ഇല്ലേ? ആട് അവിടെ ഉണ്ടാ? പിന്നെ ഇവിടെ ഒരു അടിപൊളി ഫാം ഉണ്ടായിരുന്നു ആദ്യം ആ സ്ഥലത്ത്. അവിടെ എന്തെങ്കിലും മെഷീൻ ഉണ്ടായാല് കോഴി, ആട് എല്ലാം ഉണ്ടാവലുണ്ട്. പിന്നെ ഇവിടെ അടുത്ത് തന്നെ നമ്മളൊരു ആടുണ്ട്, അത് വീട്ടിലത്തെ ആട്. അതിനൊന്ന് ജസ്റ്റ് കാണിച്ചു തരാൻ പറ്റുമെങ്കിൽ കാണിച്ചു തരാം. ഏച്ചിനെ കാണിച്ചിருக்கு.
നമ്മളെ സൂപ്പർ ചേച്ചിയാ. വേറെ ചേച്ചി വന്നു. മഴയായോണ്ട് ഇവിടെ നല്ല പച്ചപ്പെല്ലാം, അതുകൊണ്ട് തന്നെ നമ്മൾ ശരിക്കും എൻജോയ് ചെയ്ത് ഇവിടെ വന്നിട്ട്. അതേപോലെ തന്നെ ഇപ്പൊ നല്ല മഴക്കാറുണ്ട്. അപ്പൊ നമ്മള് വീട്ടിലേക്ക് പോവാൻ പോന്ന. പിന്നെ നമ്മള് ഇത്രയും കാലം ഞാനിവിടെ വെറുതെ വരാണ്ടിരുന്നതേനു, പക്ഷെ ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടേരം ഭയങ്കര സമാധാനം. ഇനി എന്തായാലും ഞാനെന്താ പറ്റുന്ന ടൈമെല്ലാം പറ്റുന്ന ഈവനിങ്സ് എല്ലാം ഇവിടെ സ്പെൻഡ് ചെയ്യാന്ന് വിചാരിച്ച് ഞാനൊരു ചെറിയ വീഡിയോ ചെയ്യാനാണ് വിചാരിച്ച്. നമ്മളെ പുഴയും അവിടുത്തെ മെമ്മറീസ് എല്ലാം പറഞ്ഞിട്ട് നോക്കുമ്പോൾ പിള്ളേരെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ നല്ലോണം എക്സ്പ്ലോർ ചെയ്ത് ഇത് നല്ലൊരു മൊമെന്റ്സ് ചെയ്തു നമുക്ക്. അപ്പോൾ എന്തെല്ലാം നമ്മൾ ആ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല നല്ല വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ. ഷെയർ ചെയ്യുന്നേ. കീപ് വാച്ചിങ്. ഓവറാക്കിയാ കൂട്ടായ വിളിക്കും. ശരിക്കും ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് പിള്ളേർ എന്നെ ഇവിടെ കൊണ്ടാന്ന്. സാറേ എന്റെ കണ്ണൊന്നും മൊയ്ക്കുന്നത് എന്തെങ്കിലും ഉണ്ടാ? ഇല്ല, നീ എന്തെങ്കിലും കണ്ണു മൊയ്ക്ക്.